വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടായി ചിക്കൻ്റെ റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ 400 ഗ്രാം ചിക്കൻ ഇവിടെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇവയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടുതലായിട്ട് ഇതിലേക്ക് ഒരു മസാല നമ്മൾ ചേർക്കേണ്ടതില്ല, ഇത്ര മാത്രം ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെച്ച് 2-3 മിനിറ്റ് കുക്കാവണം. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. 3 മീഡിയം സൈസ് സവാളയാണ് എടുക്കുന്നത്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാവുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കൻ അതിൽ നിന്ന് മാറ്റി വെച്ച് അതേ ഓയിലിൽ തന്നെ സവാള ചേർത്ത് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നവരെ ഒന്ന് ഫ്രൈ ആക്കണം. ഇനി അതിൽ കൂടുതലായി വരുന്ന ഓയിൽ നമുക്ക് മാറ്റാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ്, ദെൻ കുരുമുളക് പൊടിച്ചത് 1 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ അതിലേക്ക് ചേർക്കുക. കൂടെ തന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ടാക്കിയത് കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് തക്കാളി ചേർക്കാൻ പോവാണ്. അപ്പോൾ 2-3 തക്കാളി എടുക്കുക. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് എല്ലാം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും ഇതുപോലെ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഇതിൽ അവസാനം ചേർക്കുന്നതുകൊണ്ട് തന്നെ കടായിക്ക് ആ ഒരു ഇഞ്ചിയുടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ മാച്ചായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. താങ്ക് യു.